ഒരു നല്ല പാട്ട്, നല്ലൊരു കീർത്തനം. എന്നാ നമുക്ക് ആരും പാടാനില്ലെങ്കിൽ നമുക്ക് മഹാമന്ത്രം ജപിക്കാം. ഓക്കെ, എല്ലാവരും നാമം ജപിക്കേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങിയാലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരന്മീലിതം യേന തസ്മിൻ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ
കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതി ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമതാരിണേ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായം 8ാമത്തെ അധ്യായം, പരമപദ പ്രാപ്തി. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് വിജ്ഞാന യോഗം എന്ന കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചതെന്നൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ഇനി നാളേക്കൊരു ഹോംവർക്ക് ഉണ്ട്. ആദ്യത്തെ 6 അധ്യായത്തിന്റെ പേര് ഒന്ന് കാണാതെ പഠിച്ചുകൊണ്ട് വരണം. നമുക്ക് അങ്ങനെ ഒന്നും പോണ്ടേ. എത്ര അധ്യായം ഉണ്ട്, ഏതൊക്കെയാണ് അധ്യായം, 5ാമത്തെ അധ്യായം എന്താണ്, 3ാമത്തെ അധ്യായം എന്താണ്, അങ്ങനെയൊക്കെ ആരെങ്കിലും ചോദിച്ചാല് നമ്മൾ ഈ ഭഗവത്ഗീത ഈ 18 ദിവസം കൊണ്ട് എന്ത് പഠിച്ചെന്നൊന്ന് എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ. അപ്പൊ അതൊന്ന് 6 അധ്യായത്തിന്റെ പേരൊന്ന് പഠിച്ചുകൊണ്ട് വരിക. 1ാമത്തെ ശ്ലോകവും കാണാതെ പഠിക്കുക. ഹരേ കൃഷ്ണ. ദേഷ്യം വരണുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ വിജ്ഞാന യോഗം അതായിരുന്നു കഴിഞ്ഞ അധ്യായത്തിന്റെ പേര്. അതായത് എങ്ങനെ തികച്ചും കൃഷ്ണാബോധവാനാകുമെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു അധ്യായമായിരുന്നു. സത്സംഗം കൊണ്ട് കൃഷ്ണാബോധം ഉദിക്കും. പിന്നെ ആധ്യാത്മികമായി നമ്മെ ഭഗവാനോട് അടുപ്പിക്കുന്നു. കൃഷ്ണാബോധം എന്ന് വെച്ചാല് ആധ്യാത്മികമായി ഭഗവാനോട് അടുപ്പിക്കുന്നു. ഭഗവാനെ മറന്നുപോയാല് നാം ഭൗതിക കർമ്മങ്ങളിൽ കുടുങ്ങി പോവുകയാണ് ചെയ്യണത്. പിന്നെ നമ്മൾക്ക് ആധ്യാത്മികമായിട്ട് ഉയരാൻ പ്രയാസമായിരിക്കും. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു ജ്ഞാനം ലഭിക്കുന്നത്. പിന്നെ 4 തരത്തിലുള്ള ഭഗവാനെ പ്രാപിക്കുന്നവരുണ്ട്. ഓർമ്മയുണ്ട് നമുക്ക്? 4 തരത്തിലുള്ള ആളുകൾ ഭഗവാനെ പ്രാപിക്കും. ആയിരിക്കണം? ഒരു ക്ലൂ വേണോ? ഹരേ കൃഷ്ണ. ആർത്തി, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. 4 തരത്തിലാണ്. അതിന് കുറെ കഥകളൊക്കെ ഇന്നലെ പറഞ്ഞു തന്നതാണ്. ഓർമ്മയൊന്നും ഇല്ലാലേ ആർക്കും. ആർത്തി, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി ഇവരാണ് ഭഗവാനെ പ്രാപിക്കുക എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിത്യദാസനായിരിക്കണം. അപ്പൊ എന്ത് പ്രാധാന്യം കൊടുക്കണം? ശ്രവണത്തിനും കീർത്തനത്തിനും സമയം കണ്ടെത്തണം. അങ്ങനെ ഉറച്ച വിശ്വാസത്തോടെ ദൃഢവ്രതത്തോടെ ഭഗവാനെ കിട്ടിയടങ്ങൂ എന്നുള്ള ഒരു ഭാവത്തോടെ ആയിരിക്കണം നമ്മള് ഭഗവാനെ പ്രാപിക്കേണ്ടത്. സർവശാസ്ത്രങ്ങളിലും ഇത് വിവരിച്ചിരിക്കുന്നു. നമ്മൾ വെറുതെ പറയല്ല ഭഗവാൻ ഉണ്ടെന്നും പറഞ്ഞ് നമ്മള് പറയല്ല ചെയ്യണ. സർവശാസ്ത്രങ്ങളിലും ഇത് വിവരിച്ചിരിക്കുന്നു. എന്താണ് ശാസ്ത്രം എന്ന് വെച്ചാല് എങ്ങനെ ജീവിക്കണം എന്ന്, ആത്മസാക്ഷാത്കാരം എങ്ങനെ നേടണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് ശാസനം നൽകുന്നതിനെയാണ് ശാസ്ത്രം എന്ന് പറയാം. എന്താണ് ശാസ്ത്രം? എങ്ങനെ ജീവിക്കണം, എങ്ങനെ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, ഇങ്ങനെ പറയുന്ന ശാസന തന്നിരിക്കണം. നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊരു ശാസന രൂപത്തിൽ തന്നിരിക്കുന്നതിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സനാതന ധർമ്മത്തിൽ വളരെയധികം ശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ട്. അതിലെല്ലാം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ദൃഢവ്രതത്തോടെ ശ്രവണത്തിലൂടെ കീർത്തനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. സർവശാസ്ത്രങ്ങളിലും ഇത് വിവരിച്ചിരിക്കുന്നു. അപ്പൊ അറിയുന്ന ജ്ഞാനം വിജ്ഞാനമാക്കി മാറ്റണം എന്നാണ് കഴിഞ്ഞ അധ്യായത്തിലൂടെ നമ്മൾക്ക് മനസ്സിലായത്. ഈ അധ്യായത്തിന്റെ പേരാണ് പരമപദപ്രാപ്തി. എന്താണ് അധ്യായം 8? എല്ലാരും ഉറങ്ങണോ? പരമപദപ്രാപ്തി.
പരമപദപ്രാപ്തി. ഒരു പരമപദ പ്രഭുജി മാത്രം കേട്ടിരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊന്നും അവിടെ ഇല്ലാന്നുണ്ട്. അധ്യായം 8 പരമപദ പ്രാപ്തി. പ്രാപ്തി. കൃഷ്ണ. അതായത് അജഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ, ഏതാണ് ത്രിഗുണങ്ങള്? ഇനി ഞാൻ ഇടയ്ക്കിടെ ഈ ചോദ്യം ചോദിക്കാൻ പോണു, നിങ്ങളൊക്കെ മിണ്ടൂലെന്നൊന്നും അറിയണ്ടേ. സത്വരജസ്തമോ ഗുണങ്ങൾ. ഹരേ കൃഷ്ണ. അജഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. ഭഗവാന്റെ ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാനായ ആ പ്രകാശ കിരണങ്ങളിലെങ്കിലും എത്താനായിട്ട് യോഗ്യനാകുന്നു. അജഞ്ചലമായ ഭക്തിയോടെ, മറ്റൊന്നിലും വിശ്വാസമില്ലാത്ത, ഭഗവാനിൽ മാത്രം വിശ്വാസത്തോടുകൂടി, മറ്റുള്ള ഭൗതികവാദികളുടെ വാക്കുകളിലൊന്നും പെടാതെ അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് എവിടെത്തും? ബ്രഹ്മപ്രാപ്തിയിലെത്തുന്നു. നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. കിം തദ് ബ്രഹ്മ, അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം കിമുച്യതേ. ഭഗവാനോട് അർജുനൻ കുറെ ചോദ്യങ്ങളാണ് ചോദിക്കണേ. കിം എന്ന് വെച്ചാൽ എന്താണെന്നാണ് ചോദ്യം. കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്നാൽ എന്ത്? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? കുറെ ചോദ്യങ്ങളാണ് കൃഷ്ണനോട് ചോദിക്കണത്. ഹേ പുരുഷോത്തമ, പുരുഷന്മാരിൽ ഉത്തമമായവനെ, എന്താണ് ബ്രഹ്മം എന്നാണ് ആദ്യം തന്നെ ചോദിക്കുന്ന ചോദ്യം. ഇതിൽ അതായത് പരമനിരപേക്ഷ തത്വത്തെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. പരമ നിരപേക്ഷ തത്വമാണ് ബ്രഹ്മം. ഭഗവാൻ അതിന് ഭാവാർത്ഥത്തിലൂടെ ഉത്തരം കൊടുക്കുന്നുണ്ട്. കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിക്കാണ്, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? അപ്പൊ ആദ്യത്തിന്റെ തന്നെ പ്രഭുപാദരുടെ ഭാവാർത്ഥത്തില് പുസ്തകത്തിൽ കൊടുക്കുന്നുണ്ട്, പരമമായ നിരപേക്ഷ തത്വത്തെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ, ഈ പേരുകളില് അറിയപ്പെടുന്നത് എന്ന് ഭാഗവതത്തില് പറയുന്നുണ്ട്. നമ്മളിപ്പോ പഠിച്ചതാണ് അതല്ലേ, ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന അർത്ഥത്തിലാണ് നമ്മള് സത്യത്തെ സാംശീകരിക്കുന്നത്. അപ്പൊ ശരീരം, മനസ്സ്, ജീവൻ, ഈ നിലകളില് ആത്മശബ്ദത്തെ കുറിച്ചും അർജുനന് അറിയാൻ ആഗ്രഹമുണ്ട്. പുരുഷോത്തമൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. അതായത് കേവലം ഒരു സുഹൃത്തിനോടല്ല ചോദിക്കുന്നത്, ഇത് ആധികാരികമായി ഇതിന് ഉത്തരം നൽകാൻ കഴിവുള്ള പരമാധികാരിയായ മഹാപുരുഷനോടാണ് അർജുനൻ ചോദിക്കുന്നത്. അതാണ് പുരുഷോത്തമ, പുരുഷന്മാരില് ഉത്തമനായവനെ, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ബലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്തൊക്കെയാണ്? ഇതിന്റെ ഉത്തരത്തിലൂടെയാണ് ഈ അധ്യായം നീങ്ങുന്നത്. നമുക്ക് നോക്കാം. രണ്ടാമത്തെ ശ്ലോകം. അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. അർജുന വീണ്ടും ചോദിക്കാണ്, അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, ആരാണ് യജ്ഞദേവത? അപ്പൊ 3 ചോദ്യം അവിടെ ചോദിച്ചു. ഇനി അടുത്ത ചോദ്യമാണ്, യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഭക്തിയുത സേവനത്തിൽ, അതായത് ഭക്തന്മാർക്ക് ഭക്തിയുത സേവനത്തിൽ നിരതരായി സേവ ചെയ്യുന്നവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ അല്ലാത്തവർക്കൊന്നും ഭഗവാനെ അറിയാൻ സാധിക്കില്ല എന്ന് അർജുനൻ പറയാണ്. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ, അതായത് നമ്മുടെ ജീവശരീരത്തില്, ഭൗതിക ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ സാധിക്കും? അപ്പൊ അതിഭൂതം. അപ്പൊ ഭഗവാനുവാച, ഹരേ കൃഷ്ണ, ശ്രീ ഭഗവാനുവാച,
അക്ഷരം ബ്രഹ്മ പരമം സ്വാഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിത. എന്താണ് ശ്രീ ഭഗവാൻ പറഞ്ഞു? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? എന്താണ് ബ്രഹ്മം? അപ്പൊ എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. അത് ഭൗതികമല്ല, അധ്യാത്മമാണ്. ബ്രഹ്മത്തിന്റെ ശാശ്വതമായിട്ടുള്ള പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഭൗതികമായ പ്രവർത്തനങ്ങളെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യ കർമ്മങ്ങൾ. അപ്പൊ മൂന്നെണ്ണത്തിന്റെ ഉത്തരം പറയണ അവിനാശിയാണ്, നാശമില്ലാത്തതും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം. അധ്യാത്മം എന്നാൽ എന്ത്? ബ്രഹ്മത്തിന്റെ ശാശ്വതമായ ആ പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയുന്നു. പിന്നെ ജീവാത്മാക്കളുടെ ഈ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മം എന്ന് പറയുന്നു. ഫലോദ്ദിഷ്ടമായ കർമ്മങ്ങള്, നമ്മള് ആവശ്യത്തിന് എല്ലാതും സുഖിക്കണം, ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ചെയ്യുന്ന കർമ്മങ്ങളെയാണ് കാമ്യ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കാം. ശ്രീ ഭഗവാനുവാച, അത് പറഞ്ഞു. അതിഭൂതം ക്ഷരോ ഭാവ പുരുഷാദി ദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വര. ഹേ ശരീരം കൈക്കൊണ്ടവര് ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. ഇതാണ് അധിഭൂതം എന്ന് വെച്ചാല് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഭൗതിക പ്രകൃതി. ആ പ്രകൃതിയെ പറയുന്ന മറ്റൊരു പേരാണ് അതിഭൂതം. അതായത് പ്രത്യക്ഷമായിട്ടുള്ള പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അധിദൈവം എന്ന് പറയുന്നു. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുന്ന പരമാത്മാവായ കൃഷ്ണൻ, അതാണ് അതിയജ്ഞൻ എന്നും പറയപ്പെടുന്നു. അപ്പൊ എല്ലാം പറഞ്ഞു നോക്ക്. ശരീരം കൈക്കൊണ്ടവര് ശ്രേഷ്ഠനായവനെ അർജുനെ വിളിക്കാണ്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. അതായത് പ്രത്യക്ഷ പ്രപഞ്ചം അധിഭൂതം എന്ന് പറയുന്നു. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപത്തില് എല്ലാം ഉൾക്കൊള്ളുന്നു. എല്ലാം ശരീരഭാഗങ്ങളായിട്ടാണ് വിശ്വരൂപം കാണിച്ചു കൊടുക്കണം. അടുത്ത ഇതിൽ നമ്മൾക്ക് പഠിക്കാനുണ്ട് വിശദമായിട്ട്. ആ വിശ്വരൂപത്തിന് പറയുന്ന പേരാണ് അധിദൈവം. ഇനി സകല ശരീരങ്ങളുടെയും ഹൃദയത്തില് വാണരുളുന്ന പരമാത്മാവായ ഞാൻ, ബ്രാക്കറ്റില് കൃഷ്ണൻ, അധിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. ഇതെല്ലാമാണ് അർജുനന്റെ സംശയത്തിനായിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇനി എന്താണ് പറയുന്നത്? അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. ഇനി എങ്ങനെയാണ് ഭഗവാന്റെ അന്നിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഭക്തന്മാരെ മരണസമയത്ത് എങ്ങനെയാണ് ദേഹം കൈവിടുന്നത്, അവരെവിടെ എത്തും എന്നുള്ള ചോദ്യത്തിനാണ് അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഇവിടെ ഭീഷ്മാചാര്യര് ശരശയ്യയിൽ കിടന്ന ഭീഷ്മാചാര്യർക്ക് ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ടായി, സ്വച്ഛന്ത മൃത്യു. എപ്പോഴാണോ അദ്ദേഹം വിചാരിക്കുന്നത് ആ സമയത്ത് മരണം കൈവരിക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ശരീരത്തിലുടനീളം ശരങ്ങൾ പതിച്ച് ശരശയ്യയിൽ കിടന്നുകൊണ്ട് ആ സമയത്ത് ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഭഗവാനെ മുന്നിൽ കണ്ടുകൊണ്ട് മരിച്ചു. അപ്പൊ അദ്ദേഹം ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അതാണ് പറയുന്നത്, മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട്. നമ്മൾക്ക് പെട്ടെന്ന് സ്മരിച്ചാലൊന്നും നമ്മൾക്ക് ഇതായില്ല. അതുകൊണ്ടാണ് നമ്മൾ യോഗ അഭ്യാസേന എന്ന് പറഞ്ഞത്. അഭ്യാസം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുള്ളൂ. എല്ലാരും പറയും വയസ്സായിട്ടൊക്കെ ഇതൊക്കെ പഠിച്ചാൽ മതി, എന്തിനാ ഇത്ര നേരത്തെ എന്ന് പറയണേ. ഇപ്പൊ നമ്മള് ടി വിയിലൊക്കെ കാണാറുണ്ട് ഈശ്വര പ്രഭു എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടീനെ, അല്ലെ?
കളിച്ച് നടക്കേണ്ട ആ പ്രായത്തില് 3-ലോ LKG-ലോ നഴ്സറിയിലോ പഠിക്കുന്ന കുട്ടിയാണ് ഈ തത്വങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതൊക്കെ മുൻജന്മം സുഹൃതം ചെയ്ത കുട്ടികളാണ്. മരണസമയത്ത് എന്നെ തന്നെ ഭഗവാൻ, അങ്ങനെ ചെറുപ്പത്തിലേ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നടക്കണ കുറേ പേരുണ്ട്. നമ്മൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയണത്. നമ്മൾക്ക് പെട്ടെന്ന് ഒരു നേരം ഭഗവാനെ ധ്യാനിക്കാനും സ്മരിക്കാനും ജപിക്കാനും ഒന്നും സാധിക്കില്ല. നമ്മള് നല്ല കാലത്ത് നല്ല ബോധത്തോടെയുള്ള സമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് സമയം കണ്ടെത്തണം. അപ്പൊ മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അതായത് കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അതീന്ദ്രിയമായ ഭഗവാന്റെ ഭാവത്തില് കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. എപ്പോഴും നമ്മൾ സ്മരിച്ചുകൊണ്ടേയിരിക്കണം ഭഗവാനെ. സ്മരണം ഭക്തപ്രഹ്ലാദനെ പോലെ എല്ലാ സമയത്തും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഭക്തിപൂർവമായ സേവനം ചെയ്യുക. സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരുന്ന നമ്മുടെ അവബോധം കൃഷ്ണനിലേക്ക് തിരിക്കുക. നമ്മുടെ മനസ്സിലുള്ള അവബോധം പ്രാകൃതമായ ഓരോ ബോധത്തിലേക്ക് തിരിക്കാതെ കൃഷ്ണനിലേക്ക് തിരിക്കുന്നതിനാണ് കൃഷ്ണാവബോധം. പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രത ഉണ്ടാവില്ല. ആ പവിത്രത ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ കൃഷ്ണസ്മരണ സാധ്യമാവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാബോധം ശീലിക്കണം. ഇനി നമ്മളൊക്കെ ഇപ്പൊ ഇത്രയും പ്രായമായിട്ടൊക്കെയാണ് ഇതിലേക്ക് വന്നത്. അത് ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രം. അപ്പോൾ എന്താണ്, ഇത് നമ്മൾക്ക് ഒരു നഷ്ടമാവില്ല. അത് നമ്മളുടെ അടുത്ത ജന്മത്തിലേക്ക്, ഇനി എത്ര ജന്മം ജനിച്ചാലും വേണ്ടില്ല, കൃഷ്ണ അവിടുത്തെ സേവനം മാത്രം മതി എന്ന് വിചാരിച്ച് നടക്കുന്ന ഭക്തന്മാർക്ക് അടുത്ത ജന്മത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാണ് നമ്മൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പൊ ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഏതാണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എപ്പോഴും മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക. അതിന്റെ ഒരു ദിവസം അർജുനൻ കൃഷ്ണന്റെ മടിയിൽ കിടന്നുറങ്ങിയിരുന്നു. അപ്പൊ കൃഷ്ണനാണെങ്കിൽ ഇങ്ങനെ അർജുനനെ നോക്കി സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നാരദർ അവിടേക്ക് കടന്നു വന്നു. നാരദർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും വിഷമവും ആകെ പ്രയാസം തോന്നി. എന്താണ്? അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനാണ് ഈ ഭഗവാൻ കൃഷ്ണൻ എന്ന് നാരദർക്ക് നന്നായി അറിയാം. അപ്പൊ എന്നിട്ട് കേവലം ഒരു ജീവാത്മാവായ അർജുനൻ കൃഷ്ണന്റെ മടിയിൽ കടന്ന് ഉറങ്ങുന്നത് കണ്ടപ്പോ പെട്ടെന്ന് നാരദര് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അർജുനനെ ഉണർത്താൻ ശ്രമിച്ചു. പക്ഷെ കൃഷ്ണൻ സമ്മതിച്ചില്ല. അദ്ദേഹം മിണ്ടരുത്, അർജുനനെ ഒട്ടും ഇത് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തു, ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ അർജുനന്റെ ഒരു മുടി നാരിഴ അവിടെ താഴെ വീണ് കിടന്നിരുന്നത് എടുത്ത് നാരദരുടെ ചെവിയിൽ ചേർത്ത് വെച്ചു കൊടുത്തപ്പോ ആ മുടിയിഴകളിൽ നിന്ന് ഹരിയുടെ നാമമാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഏത് സമയവും ഹരിയെ തന്നെ ജപിച്ചുകൊണ്ടിരിക്കുന്ന അർജുനനാണ് ഏറ്റവും വലിയ ഭക്തൻ എന്ന് ഭഗവാന് നന്നായി അറിയാം. അപ്പൊ അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുകയാണ് അർജുനൻ. പിന്നെ അപ്പോഴാണ് നാരദർക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് ഈ ഭഗവത്ഗീത അർജുനൻ ഉപദേശിച്ചു കൊടുത്തതും ഒരു സഖാവിനെ പോലെ, ഒരു മിത്രത്തെ പോലെ അർജുനനെ കൊണ്ടു നടക്കുന്നതെന്നും നാരദർക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്ത് ചെയ്യണം? സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ അങ്ങനെയുള്ളതായിരിക്കണം നമ്മള്. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. നമ്മുടെ ഇതില് ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചിട്ടുണ്ട്,
തരോരബി തൃണാദബി സുനീചേന തരോരബി സഹിഷ്ണുന. തൃണാദബി സുനീചേന, അതായത് നമ്മള് എങ്ങനെയുള്ളതായിരിക്കണം? തൃണാദബി, പുല്ലിനെ പോലെ നമിച്ചുകൊണ്ടുള്ളതായിരിക്കണം. സുനീചേന തരോരബി സഹിഷ്ണുന, വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം എന്നാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. അമാനിന മാനദേന കീർത്തനീയ സദാഹരി, എപ്പോഴും കൃഷ്ണനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ നാമജപം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. സമൂഹത്തിൽ നിന്നായാലും സ്വന്തം കുടുംബത്തിൽ നിന്നായാലും പലതരത്തിലുള്ള തടസ്സങ്ങളും നേരിട്ടേക്കാമെങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. കലിയുഗത്തിലെ യജ്ഞമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും നമുക്ക് അനുഭവപ്പെടും. അതിന് കാണിക്കുന്ന ഒരു യം വാഭിസ്മരൻ ഭാവം ത്യജത്തന്തേ കളേവരം തമേ വൈദിക ഉന്ദേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. എന്തിനെ കുറിച്ച് നമ്മ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് മരണസമയത്ത് ഒരാൾ സ്മരിക്കുന്നത് എന്തിനാണോ അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അത് ഇവിടെ ഒരു സ്ലൈഡ് കൊടുത്തിട്ടുണ്ട്. ഒരു മാനിന്റെ ആത്മാവ് മാനിന്റെ രൂപത്തിൽ പുറത്തേക്ക് വന്ന എന്താണെന്ന് നോക്കാം നമുക്ക്. കൗരവരുടെയും പാണ്ഡവരുടെയും ഒക്കെ പൂർവികനായിരുന്നു ഭരത രാജാവ്, കേട്ടിട്ടുണ്ടാവും അല്ലെ? ദുഷ്യന്തനും ശകുന്തളയും, ദുഷ്യന്ത മഹാരാജാവിന്റെയും ശകുന്തളയുടെയും മകനാണ് ഭരതൻ. ഭരതവംശം സ്ഥാപിച്ചത് അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ്. അപ്പൊ അദ്ദേഹം 9 പുത്രന്മാരുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഗൃഹസ്ഥാശ്രമമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം വളരെ പ്രഗത്ഭനായ രാജാവായിട്ട് ഭരിച്ചു. അതുകൊണ്ടാണ് ഭാരതം എന്ന പേര് തന്നെ വന്നത്. അങ്ങനെ ആ കടമെല്ലാം നിർവഹിച്ച് അദ്ദേഹം വാനപ്രസ്ഥത്തിനായി യാത്ര തിരിച്ചു. മക്കളെയൊക്കെ രാജ്യഭാരമൊക്കെ കൊടുത്ത് അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിന് യാത്ര തിരിച്ചു. അങ്ങനെ ധ്യാനനിരതനായി ഒരു പുഴക്കരയിൽ ഇരിക്കുമ്പോൾ പുഴക്കരയിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ഗർഭിണിയായ മാൻ ഒറ്റപ്പെട്ട് ഓടി വന്ന് ഭയങ്കര പ്രയാസപ്പെട്ടുകൊണ്ട് ഒരു സിംഹം പിന്നാലെ വരുന്ന ആ ഗർജനത്തോടു കൂടി പുഴയിലേക്ക് ഒരു ഗത്യന്തരമില്ലാതെ എടുത്ത് ചാടിയത് കേട്ടാണ് അദ്ദേഹം ധ്യാനത്തിൽ നിന്ന് ഉണർന്നത്. അങ്ങനെ ആ ചാട്ടത്തിന്റെ ബലത്തില് ഒരു മാൻകുട്ടിയെ പ്രസവിച്ചു. അമ്മ മാനാണെങ്കിൽ ആ വെള്ളത്തിന്റെ ഒഴുക്കിൽപ്പെട്ട് ഒലിച്ചുപോയി. ഭരതമുനി കുറച്ചു നേരം ആലോചിച്ചു, ആ മാനിന് എന്താ ചെയ്യേണ്ടത്? രക്ഷിക്കണോ അതോ അങ്ങനെ വിട്ടാ മതിയാ? തനിക്ക് ധ്യാനത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണോ എന്ന് വിചാരിച്ച് കുറച്ചു നേരം ചിന്തിച്ചതിന് ശേഷം അദ്ദേഹം ആ മാനിനെ എന്തായാലും കരയിൽ എത്തിക്കാമെന്ന് വിചാരിച്ച് അതിനെ എടുത്തുകൊണ്ടുവന്നു. പിന്നെ അതിനെ പരിപാലിക്കലായി അദ്ദേഹം പിന്നെ ഏത് സമയത്തും ആ മാനിന്റെ ചിന്തയായി ഒരു വൈകാരികമായ ഒരു ബന്ധം ആ മാനും ആയിട്ട് ഭരതമുനിക്ക് ഉണ്ടായി. അദ്ദേഹത്തിന്റെ ശ്രദ്ധയെല്ലാം അദ്ദേഹത്തിന്റെ സ്വാധ്യായത്തിൽ നിന്നൊക്കെ മാറാൻ തുടങ്ങി. അതിനെ വീണ്ടും ആ സിംഹം പിന്നാലെ വരുന്നുണ്ടോ, അതിനെ കീഴ്പ്പെടുത്തുമോ, അങ്ങനെയുള്ള ഒരു ചിന്തകളായി അദ്ദേഹത്തിന്. അങ്ങനെ ജപമൊക്കെ മുടങ്ങി തുടങ്ങി. ഒരു മൃഗം എന്ന് വെച്ചാൽ അത് അതിനെ സംരക്ഷിക്കാനുള്ള കർത്തവ്യബോധം അതിനുള്ളതാണ്. മൃഗങ്ങള് അത് അതിൻ്റെതായ വഴിക്ക് പോകുമായിരുന്നു. പക്ഷെ ഭരതമുനി അദ്ദേഹത്തിന് ആ ഭൗതികതയില് കുടുങ്ങണം, ആ ബന്ധനത്തിൽ അദ്ദേഹം കുടുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ വളരെ ക്ഷീണിതനായി അദ്ദേഹം ധ്യാനമൊക്കെ മുടങ്ങി ക്ഷീണിതനായി. അങ്ങനെ പ്രായമായപ്പോള് അദ്ദേഹം മരണക്കിടക്കയിലും കിടന്നുകൊണ്ട് എന്തിനാണ് ഓർത്തത്? ആ മാനിനെയാണ് ഓർത്തത്. അങ്ങനെയാണ് ആ മാനിനെ വിളിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജീവൻ വെടിഞ്ഞത്. അപ്പൊ എന്തായി മാറി? അതൊരു മാനിന്റെ രൂപം. നമ്മൾ എന്താണോ സ്മരിക്കണത്, മരണസമയത്ത് എന്താണോ സ്മരിക്കുന്നത് അതായി തീരും എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഒരു മാനായിട്ടാണ് അടുത്ത ജന്മത്തില് ആശ്രമത്തിൽ തന്നെ ആ മാനിന് നിൽക്കാൻ സാധിച്ചു. മാനായിട്ട് അടുത്ത പുനരഭി ജനനമുണ്ടായി. അടുത്ത ജന്മം മാനിന്റെ ശരീരം ലഭിച്ച. പക്ഷെ ഈ മാനിന് ഇത്രയധികം
തപശ്ചര്യകളൊക്കെ ചെയ്ത ഭരതമുനിയുടെ ആത്മാവായതിനാൽ ആ മാനിന് തന്റെ പൂർവ്വജന്മം ഓർമ്മയുണ്ടായിരുന്നു. അപ്പൊ ആ ആശ്രമത്തിൽ തന്നെ മറ്റ് ഋഷിമാരുടെ പ്രവർത്തികളും മറ്റും കണ്ട് അവിടെ തന്നെ താമസിച്ച് അടുത്ത ജന്മം ഒരു വൈഷ്ണവ ഭക്തനായ ജഡഭരതനായി തീർന്നു. അതാണ് അവിടെ പറഞ്ഞത്. ഇനി തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യജ മയ്യർപ്പിത മനോ ബുദ്ധർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അപ്പൊ നമ്മൾ എന്താണ് വേണ്ടത്? ഭഗവാൻ എപ്പോഴും കൃഷ്ണ രൂപത്തിൽ, വ്യക്തി രൂപത്തിൽ, അതാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. അവ്യക്തിഗതനല്ല, വ്യക്തമായ ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യണം. ജസ്റ്റ് ഭഗവാൻ എപ്പോഴും മറക്കാതിരിക്കുക, എപ്പോഴും സ്മരിക്കുക. അതാണ് പറയുന്നത്, ഓൾവേസ് റിമെമ്പർ കൃഷ്ണ, നെവർ ഫർഗെറ്റ്സ് ഹിം. ഒരിക്കലും ഭഗവാനെ മറക്കരുത്, എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കുക. തന്റെ നിയതകർമ്മമായ യുദ്ധം. അർജുനൻ ഒരു ക്ഷത്രിയനാണ്, തന്റെ കർമ്മമാണ് യുദ്ധം ചെയ്യുക. ആ നിയതകർമ്മം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം, നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ച് മനോബുദ്ധികൾ, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചിരുന്നാൽ എന്നെ പ്രാപിക്കും, സംശയമില്ല. അർജുനനോടുള്ള ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. എല്ലാവർക്കും ഭഗവാൻ ഈ ഉപദേശമാണ് കൊടുക്കണത്. അല്ലാണ്ട് അർജുനൻ എന്ന് വെച്ചാൽ ഏറ്റവും ഭക്തനായ നല്ലൊരു ഇതുള്ളതാണ്. അപ്പൊ നമ്മളോടും പറയണത് ഇതാണ് പറയണത്, എല്ലാം തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. നിങ്ങൾ വേഗം എല്ലാം കഴിഞ്ഞിട്ട് ഗൃഹസ്ഥൊക്കെ ആശ്രമമൊക്കെ ഉപേക്ഷിച്ചിട്ട് സന്യാസത്തിലേക്ക് പോകാൻ ഭഗവാൻ ഒരിക്കലും പറയണില്ല. നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം തന്നെ എന്തും പറ്റും, ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലെത്തിക്കുന്നു എന്നതിന് സംശയമില്ല. നമ്മള് ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നമ്മുടെ നിയത കർമ്മങ്ങളെല്ലാം ചെയ്യണം എന്ന് ഭഗവാൻ ഉറപ്പ് തരികയാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാനെ നമുക്ക് നമ്മുടെ മരണവേളയിലും ഭഗവാനെ ഓർമ്മിക്കാൻ നിഷ്പ്രയാസം സാധിക്കും. ഇനി അഥവാ നമ്മൾ ബോധമൊന്നുമില്ലാതെ കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണെ ഭഗവാൻ വന്ന് ഓർമ്മിപ്പിച്ചോളും എന്നാണ് ഉറപ്പ് തന്നിരിക്കുന്നത്. ഭാഗവതത്തിലും ഭഗവത്ഗീതയിലൊക്കെ ഉറപ്പ് പറയാണ്, ഭഗവാൻ വന്ന് അവരെ ഭഗവാനിലേക്ക് എത്തിച്ചോളൂ. അത് ഭഗവാന്റെ കർത്തവ്യമാണ്. അപ്പൊ 8ാമത്തെ ശ്ലോകം ഒന്ന് നോക്കാം നമുക്ക്. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കാം. ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ, ഭഗവാന്റെ വാണിയിലൂടെ നമുക്ക് ഉറപ്പ് തരികയാണ്. കാരണം ആരാണോ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, അതായത് കൃഷ്ണാവബോധത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് സ്ഥിതപ്രജ്ഞനായി ഭഗവാനെ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, പൃഥയുടെ പുത്ര പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. കവിം പുരാണമനുശാസിതാരം അണോരണീയം മനുസ്മരേദ്യഃ സർവസ്യാധാരം അചിന്യരൂപം ആദിത്യവർണം തമസപരസ്താത്. എങ്ങനെയുള്ളതാണ് ആ വർണ്ണം നോക്ക്. സർവജ്ഞനും ആദിപുരുഷനും, സർവജ്ഞൻ എല്ലാം അറിയുന്നവൻ, ആദിപുരുഷൻ, സർവനിയന്താവും എല്ലാ ലോകങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, അണുവിനേക്കാൾ ചെറുത്, എങ്ങനെ വേണമെങ്കിലും ഏത് ഒരു അമീബയിൽ പോലും അതിനുള്ളിൽ പോലും പരമാണുവായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അണുവിനേക്കാൾ ചെറുതും സകലതിൻ്റെയും പരിപാലകനും എല്ലാം പരിപാലിച്ചിരിക്കുന്നവനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും. നമ്മൾക്കൊന്നും ഭൗതിക പ്രകൃതിയിലെ ഭൗതികമായ ജീവാത്മാവ്, ഭൗതിക ശരീരമുള്ള നമ്മൾക്ക് അതീതനാണ്. നമ്മളുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ
ഭയങ്കരമായിട്ട് സൂര്യനേക്കാൾ തേജസ്വിയായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അല്ലാണ്ട് നിസ്സാരക്കാരനൊന്നല്ല നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ്. അവിടെ നിന്ന് ദിവ്യനാണ്, ഈ ഭൗതികമായ എല്ലാ പ്രകൃതിക്കും അതീതനാണ് എന്നുള്ള ആ അതീന്ദ്രിയ ജ്ഞാനമാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. അങ്ങനെയാണ് നമ്മൾ ഭഗവാനെ സ്മരിക്കേണ്ടത്. ഇപ്പൊ എല്ലാ ഇവരും ബ്രഹ്മാവ് ആരെയാണ് സ്തുതിക്കണത്? ഹരിയെയാണ് വന്ദിച്ചുകൊണ്ടിരിക്കണത്, സ്മരിച്ചുകൊണ്ടിരിക്കണത്. എപ്പോഴും അവര് ദേവന്മാരെല്ലാവരും സ്മരിക്കുന്നത് ഭഗവാനെ തന്നെയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെയാണ്. ശിവൻ പാർവതി ചോദിക്കും, അങ്ങ് ആരെയാണ് ഏത് നേരവും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ശിവൻ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ കാണിക്കുന്നത്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചൈവ ഭൂർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. എന്താണ് പറയണത്? മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കുക തന്നെ ചെയ്യും. എങ്ങനെയാണ് ചെയ്യേണ്ടത്? മരണസമയത്ത് യോഗനിഷ്ഠമാണ്. നമ്മൾ ഇന്നലെ കണ്ടു അഷ്ടാംഗ യോഗമൊക്കെ. അപ്പൊ യോഗനിഷ്ഠ പോണ്ട്, അതായത് യോഗ എന്ന് വെച്ചാൽ ഭഗവാനെ മനസ്സിൽ ചേർത്ത് വെക്കുന്നതിന് തന്നെയാണ് യോഗം എന്ന് പറയുന്നത്. അങ്ങനെ സ്ഥിര മനസ്കനായി സ്ഥിതപ്രജ്ഞനായി പരിപൂർണമായ ഭക്തിയോടെ ഭഗവാൻ ഉണ്ട്, എന്നെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട്. അങ്ങനെ ഭ്രൂമധ്യത്തിൽ നമ്മുടെ നെറ്റിയുടെ ആ മധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അത് സ്ഥിതപ്രജ്ഞതയോടുകൂടി നല്ല ബോധത്തോടുകൂടി ഭഗവാനെ പ്രാപിക്കുന്നവരെ സ്മരിക്കുന്നവരെ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. നമ്മൾ കുറേശ്ശെ ധ്യാനമൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങണം. കുറേശ്ശെ ഭഗവാനിൽ മനസ്സ് ചേർത്ത് വെക്കാൻ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നാല് നമ്മൾക്ക് ഈ ഭൗതികതയുടെ ബന്ധനങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് മുക്തി നേടാൻ സാധിക്കും. ഇവിടെ ഈ സ്ലൈഡിലൂടെ കാണിക്കുന്നത് അജാമിളൻ എന്ന ബ്രാഹ്മണൻ കാട്ടില് വിറക് ശേഖരിക്കാൻ പോയപ്പോഴേ ഒരു വേശ്യ സ്ത്രീയെ ഒരാൾ പ്രാപിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കാണാനിടയായി. അദ്ദേഹത്തിന് അത് കണ്ടപ്പോ ഭയങ്കര ഒരു ആകർഷണം തോന്നി. അയാൾക്ക് ആ സ്ത്രീയിലെ കാമം ജനിച്ചു. അങ്ങനെ ആ സ്ത്രീയുമായി താമസമാക്കി എല്ലാ ദുഷ്പ്രവൃത്തികളും ചെയ്ത് ആ സ്ത്രീയെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. അതില് 10 മക്കളും ഉണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് അവസാനമായപ്പോള് ശരീരം വെടിയേണ്ട ഭയങ്കരമായിട്ട് സമയമായപ്പോള് അദ്ദേഹം എന്ത് ചെയ്ത് ഇളയപുത്രന് നാരായണൻ എന്നാണ് പേര് നൽകിയിരുന്നത്. അങ്ങനെ ഇളയപുത്രൻ മരണസമയത്ത് തീർച്ചയായും ഇദ്ദേഹത്തിന്റെ പ്രവർത്തികൾ മൂലം യമകിങ്കരന്മാരാണ് അദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് എത്തിയത്. യമകിങ്കരന്മാരെ കണ്ട് പേടിച്ച് നിലവിളിച്ച് സ്വന്തം മകനെ അദ്ദേഹം വിളിക്കേണ്ട നാരായണ എന്ന് വിളിച്ചു. ഇത് ഭഗവാൻ കേട്ടു. ഭഗവാൻ കേട്ടപ്പോൾ അദ്ദേഹം ഉടനെ തന്റെ വിഷ്ണു പാർഷദന്മാരെ പറഞ്ഞയച്ചു. അജാമിളൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണന്റെ അടുത്ത് പോയി എന്നെ വിളിക്കുന്നു, പോയി എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ വന്നപ്പോഴേ യമകിങ്കരന്മാര് ഇദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാ കുറ്റങ്ങളും ഇന്ന കുറ്റങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പറ്റില്ല, ഭഗവാൻ പറഞ്ഞു വിട്ടതാണ് ഞങ്ങളെ എന്ന് പറഞ്ഞു. അപ്പൊ യമൻ പറഞ്ഞ് ശരി, ഭഗവാന്റെ ആജ്ഞ കൊണ്ട് നിങ്ങൾ തിരിച്ചു പോരൂ, നിങ്ങൾ അവിടെ വിട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പൊ വിഷ്ണു പാർഷദന്മാര് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹത്തിന് ഒരു ജന്മം ഭഗവാൻ കൊടുക്കുകയാണ് ചെയ്യണം. ഒന്നുകൂടി അദ്ദേഹത്തിന് സ്വയം ചിന്തിക്കാനുള്ള ഒരു ജന്മം കൊടുത്തു. അദ്ദേഹത്തിന് മനസ്സിലായി, തന്റെ തെറ്റുകളെല്ലാം മനസ്സിലായി. ഈ ജന്മത്തിൽ തന്നെ അദ്ദേഹം നല്ല പ്രവർത്തികൾ ചെയ്ത് ഭഗവാനില് പ്രാപിക്കുകയാണ് ചെയ്തത്. അതാണ് അജാമിളൻ എന്ന ബ്രാഹ്മണന്റെ കഥ. അതായത് മരണസമയത്ത് നമ്മളെ യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ചെയ്താലേ ഭഗവാനിലെ എത്തിച്ചേരും. ഇത് ആ കഥയുടെ ഭാഗമാണ്. യമകിങ്കരനും വിഷ്ണു പാർഷദന്മാരും തമ്മില് സംസാരിച്ചു. അവസാനം യമകിങ്കരന്മാരെ മടങ്ങിപ്പോയി അജാമിളന് ഭഗവാനിലെ പ്രാപിക്കാൻ സാധിച്ചു. അനന്യചേത സതതം യമാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിക്തയുക്തസ്യ യോഗിന. എന്താണ്? അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ സ്ഥിരമായ മനസ്സോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. എന്നെ പ്രാപിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും.
മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് അവർക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ അവർക്ക് സുഖമായിട്ട് ഭഗവത് സേവനയിൽ ജീവിതം സമർപ്പിക്കാൻ സാധിക്കും. ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കൾക്ക് അവര് എങ്ങനെയുള്ളവരാണ്? പരിപൂർണത നേടിയവരാണ്. പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക്, ഇതെന്ന് പറയുന്നത് ഭവസാഗരമാണ്, ദുഃഖപൂർണമാണ്, യാതൊരു സ്ഥിരതയില്ല. അതായത് ദുഃഖവും സുഖവും വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. ഒന്നും ശാശ്വതമല്ലാത്ത ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇത് ഒരു വൃന്ദാവനത്തില് എപ്പോഴും ഈ പഴക്കച്ചവടക്കാരി വന്ന് ഭഗവാനെ ഒരു നോക്ക് കാണുവാനായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി വന്നിരിക്കും. എപ്പോഴാണോ ഗോപികമാരുടെ കയ്യിൽ നിന്നും യശോദാമ്മയുടെ കയ്യിൽ നിന്നും ഭഗവാൻ എപ്പോഴാണോ ഒന്ന് പുറത്തേക്ക് വരുന്നത് എന്ന് നോക്കിക്കൊണ്ട് എപ്പോഴും കുറെ പഴങ്ങളും ഭഗവാന് കരുതിക്കൊണ്ട് അവിടെ വന്ന ഒരു വൃക്ഷത്തിന്റെ അടുത്ത് നോക്കും. എപ്പോഴും ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും. ഭഗവാൻ എപ്പോഴെങ്കിലും പുറത്തു വരുന്നുണ്ടോ, എന്നെ കാണാനായിട്ട് ഒന്ന് കണ്ടാൽ മതി എന്നുള്ള ഒരു സന്തോഷത്തോടുകൂടി ഭഗവാൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു ദിവസം അമ്മയുടെ കണ്ണ് വെട്ടിച്ച് ഭഗവാൻ ആ പഴക്കച്ചവടക്കാരിയുടെ അടുത്തെത്തി. ആ പഴക്കച്ചവടക്കാരി കൈ നിറച്ച് പഴം ഭഗവാന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ഭഗവാൻ പറഞ്ഞു, എന്റെ കയ്യിൽ ഒന്നുമില്ല, പൈസ ഒന്നും കൊണ്ടത്, അപ്പൊ ഒന്നും വേണ്ട, കണ്ണനെ ഒന്ന് കണ്ടാൽ മാത്രം മതി. സന്തോഷായി. ഇതെല്ലാം കണ്ണന് വേണ്ടി തന്നെയാണ് എല്ലാ ദിവസവും കൊണ്ടുവരുന്നത്. കുറേ നാളായി ഞാൻ വന്ന് ഇങ്ങനെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാ പഴങ്ങളും ഭഗവാനെ ഏൽപ്പിച്ചു. പക്ഷെ നോക്കിയപ്പോള് ആ കുട്ട നിറയെ ഭഗവാൻ അതിനുള്ള പ്രതിഫലം നൽകി. അപ്പൊ അതാണ് നമ്മള് ഭഗവാനെ പ്രാർത്ഥിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ, നമ്മുടെ ഭൗതിക സുഖങ്ങൾ ഒന്നും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഭഗവാനെ ഒന്ന് കണ്ടാൽ മതി, ഭഗവാനെ പ്രാപിച്ചാൽ മതി, ഈ ജന്മത്തിന്റെ ലക്ഷ്യം അതാണ് എന്നുള്ള ചിന്തയോടുകൂടി ഭഗവത് സ്മരണ പുലർത്തി കഴിഞ്ഞാല് ഈ നമ്മൾക്ക് പിന്നെ ഈ ലോകത്തിലേക്ക് ഒരു തിരിച്ചു വരവില്ല. നമ്മൾ വിചാരിക്കുന്ന ഈ മരണചക്രത്തിൽപ്പെട്ട് ഇവിടെ ഭയങ്കര സുഖമാണെന്ന് വിചാരിച്ചാണ് നമ്മൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. പിന്നെ മനസ്സിലാവും നമ്മൾ എന്ത് വിഡ്ഢികളായിരുന്നു, ആരെയൊക്കെയാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്, അവരൊക്കെ നമ്മളെ ചതിച്ചുകൊണ്ട് മാറി നിന്ന് ചിരിക്കുകയാണ് ചെയ്യുന്നതെന്ന് ആ സത്യം മനസ്സിലാവുമ്പോള് നമ്മൾ സ്വയം തകർന്നു പോകുന്ന ഒരവസ്ഥ വരും. അതാണ് ഭൗതിക ഭവസാഗരം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ആ ബ്രഹ്മഭുവന ലോകോ പുനരാവർത്തിനോ അർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഇനി എവിടേക്കാണ് ഭഗവാൻ നമ്മളെ ക്ഷണിക്കുന്നത്? ആ ബ്രഹ്മഭുവന ലോകോ, ഭൗതിക ലോകത്തിൽ സർവോന്നത ഗ്രഹമായ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. ഭൗതിക ലോകത്തിലെ ഏറ്റവും സർവോന്നതമായ ഗ്രഹമാണ് ബ്രഹ്മലോകം. അവിടെ നിന്ന് തന്നെ, അവിടെ നിന്ന് താഴിൽക 14 ലോകങ്ങളും അധമമായുള്ളത് വരെ, പാതാളം, നരകം വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. അപ്പൊ കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. എങ്ങനെയുള്ള ഒരു ലോകത്തേക്കാണ് ഭഗവാൻ നമ്മളെ ക്ഷണിക്കുന്നത്? വീണ്ടും ഒരു ജന്മം എടുക്കാത്ത, അവിടെ ഭഗവാനിൽ തന്നെ സേവകൾ നടത്തിക്കൊണ്ട് ഭഗവത് രൂപത്തില് നമ്മൾക്കും ഭഗവാനിലായിട്ട് ഗോലോക വൃന്ദാവനത്തില് അവിടെ സൂര്യചന്ദ്രന്മാരോ ഒന്നുമില്ലാത്ത ആ ലോകത്ത് ഭഗവാന്റെ പ്രകാശം പരത്തുന്ന ആ ലോകത്ത് നമ്മൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടി വരില്ല. അവ്യക്തോക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യ നിവർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എൻ്റെ പരമമായ ധാമം. എങ്ങനെയുള്ളതാണ്? അവ്യക്താക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യ നിവർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികളെ അവ്യക്തമെന്ന വിഷയം അക്ഷയമെന്നും ക്ഷയമില്ലാത്തതെന്നും വിശേഷിപ്പിക്കുന്നു. പരമമായ പ്രാപ്യസ്ഥാനം, ജീവാത്മാവിന്റെ ഏറ്റവും പ്രാപ്യസ്ഥാനം, ഈ പരമാത്മാവിന്റെ ഒരു അംശമായ ജീവാത്മാവെ എത്തിച്ചേരേണ്ടത് പരമാത്മാവിൽ തന്നെയാണ്. അപ്പൊ ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എൻ്റെ പരമധാമം. അവിടെ
അവിടെ നിന്ന് പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവാന്റെ സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തില് എത്തുകയും ചെയ്യും എന്ന് പറയാണ്. എന്താണ്? ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. നമ്മൾക്ക് ഭക്തിമാർഗത്തിലൂടെ ചെയ്യുമ്പോഴേ ഈ എല്ലാ വക പുണ്യങ്ങളും നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും. അതേസമയം ഭക്തി ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം പാപമായി തീരുകയും ചെയ്യും. അപ്പൊ ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തനെ ലഭിക്കുന്നു. ഭഗവാനാണ് നമ്മളെല്ലാം, അതിന്റെ ഫലങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അപ്പൊ അവസാനം അയാള് സനാതനമായ പരമധാമത്തില് എത്തുകയും ചെയ്യും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളില്, ഏതൊക്കെയാണ്? ഗൃഹസ്ഥാശ്രമം, ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം. അങ്ങനെ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാബോധത്തിന്റെ മനോഹാരിത. അതാണ് പറയുന്നത്. ഈ 4 അവസ്ഥകളിലൂടെ നമ്മൾ ഭഗവാനിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്നത്, അത് എല്ലാം ഭക്തിമാർഗത്തിലൂടെ. നമ്മൾക്ക് സന്യാസത്തിനോ അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമില്ല. വാനപ്രസ്ഥത്തിനോ ഇപ്പോഴൊന്നും ആരും സമ്മതിക്കില്ല. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂട്ടുകുടുംബമാണ്, ഒരാൾ പോയാലൊന്നും ഒരാൾക്കും മനസ്സിലാകുക പോലുമില്ല. ഇപ്പൊ അങ്ങനെയല്ല, അച്ഛനും അമ്മയും മക്കളും. അപ്പൊ എന്തായാലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബോണ്ടിങ് ആയിരിക്കും. അവര് വിടേയില്ല. അച്ഛൻ എന്താ അത് നാട്ടുകാർ പറയൂല, അങ്ങനെ പറയൂല. പക്ഷെ അവര് സൗകര്യപൂർവ്വം കൊണ്ടുപോയി ചിലപ്പോ വൃദ്ധസദനങ്ങളിലൊക്കെ ആക്കി കൊടുക്കും. പക്ഷെ ഇങ്ങനെ വിട്ടുപോയി എന്ന് പറഞ്ഞാൽ അവർക്കത് നാണക്കേടുമാണ്. അപ്പൊ ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥയിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്ന്. നമ്മൾ വാനപ്രസ്ഥത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ കാട്ടില് പല പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ആ വ്രതങ്ങൾ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളതൊന്നും നടത്താതെ തന്നെ ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ നമ്മൾ സത്സംഗങ്ങളിലൊക്കെ പോയി ഭഗവത് സേവനത്തില് ഭഗവാനെ സേവിക്കുന്നതൊക്കെ കണ്ട് അതൊക്കെ നമ്മുടെ വീട്ടിലും തുടർന്നു പോകുന്നു. അങ്ങനെ തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ നമുക്ക് ഒഴിഞ്ഞു മാറും. തോന്നിയത് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒന്നും കേൾക്കല്ല. ശരിയായിട്ടുള്ള കഥകളിലൂടെ നമ്മൾ ഭഗവാനെ കുറിച്ച് ഓരോന്നോരോന്നായി അറിയാണ് ചെയ്യണം. മറ്റൊരു ഊഹാപോഹങ്ങൾക്കനുസരിച്ച് ഓരോരുത്തര് സ്വന്തം കഥകൾ മെനഞ്ഞെടുത്തിട്ടാണ് കൃഷ്ണനെ പറ്റിയൊക്കെ ഓരോന്ന് പറഞ്ഞു നടക്കുന്നത്. അതൊന്നല്ലാതെ ശരിയായിട്ട് ആ ശാസ്ത്രം പറയുന്നതനുസരിച്ച് കഥകളൊക്കെ കേട്ട് വരുമ്പോൾ ശരിയായ തെറ്റിദ്ധാരണയൊക്കെ മാറി ശരിയായ ധാരണയോടെ ഭഗവാനെ നമ്മൾക്ക് അറിയാൻ സാധിക്കും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പിന്നെ പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. അപ്പൊ നമ്മൾക്ക് എന്ത് കിട്ടിയാലും ഭഗവാനെ കുറിച്ച് അതത് ബ്രഹ്മജിജ്ഞാസ, ഓരോ കാര്യങ്ങളും ഒന്നും കൂടി അറിഞ്ഞാൽ കൊള്ളാം. ആ കഥ എന്താണ്, ഈ കഥ എന്താണ്, ഭാഗവതത്തിൽ എന്ത് പറഞ്ഞിരിക്കണം, ഭഗവത്ഗീതയിൽ എന്ത് പറഞ്ഞിരിക്കണം, അതുപോലെ ശ്രീലപ്രഭുവാന്റെ ഓരോരോ ബുക്കുകളിലും എന്താണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പുസ്തകം കിട്ടിക്കഴിഞ്ഞാല് വേറെയുള്ള ബുക്കുകളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ സനാതന ധർമ്മത്തെ കുറിച്ചുള്ള ശാസ്ത്ര പുസ്തകങ്ങള്, പ്രഭാഷണങ്ങള് അങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള മാലിന്യങ്ങളൊക്കെ കുറേശ്ശെ മാറി തുടങ്ങും. അപ്പൊ ആരെന്ത് പറഞ്ഞാലും ഇത് തിരിച്ച് പറയാ. പിന്നെ ഇനി അവര് വിശ്വസിച്ചില്ലേലും കുഴപ്പമില്ല, അധികം പറഞ്ഞ് നമ്മള് അവരെ ബോറടിപ്പിക്കേണ്ട, അവർക്ക് അതിനുള്ള യോഗമായിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മിണ്ടാതിരിക്കുക. അങ്ങനെ ഭഗവാനിൽ നമ്മുടെ മനസ്സിനെ ചേർത്ത് വെക്കണം. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാബോധം എപ്പോഴും അനുഭവപ്പെടും. പേരക്കുട്ടികൾ വരെ നമ്മളെ കളിയാക്കിന്നിരിക്കും. അമ്മയ്ക്കമ്മയുടെ ഒരു പഠിപ്പ് എന്ന് പറയുന്നുണ്ട്, ഏതായാലും ഒരു പുസ്തകമായിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോ കളിയാക്കിന്ന് വരും. പക്ഷെ പണ്ടുള്ള മുത്തശ്ശിമാരെല്ലാവരും വൈകുന്നേരം ആയി കഴിഞ്ഞാല് കുളിച്ച് കുറിയിട്ട് അവര് പുസ്തകം നിർത്തിവെച്ച് കൊച്ചുമക്കളെയൊക്കെ പഠിപ്പിക്കും. ഇപ്പൊ കൊച്ചുമക്കളെ പഠിപ്പിക്കാനോട്ട് വിളിച്ചാലും വരില്ല. അവര്
നമ്മളെ കളിയാക്കുന്ന മട്ടിലേക്ക് വളർന്നു കഴിഞ്ഞു. അപ്പൊ നമ്മള് ഉള്ള സമയം കളയാതെ എപ്പോഴാണോ കിട്ടിയത്, ഒരു വരി വായിക്കാനേ സമയം കിട്ടിയോളെങ്കിൽ അത്രയെങ്കിലും. അപ്പൊ ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാബോധം എപ്പോഴും അനുഭവപ്പെടും. അപ്പൊ നമുക്ക് ഇതിലൊന്ന് ഒരു രുചി വന്നു കഴിഞ്ഞാല് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഈ കഥകള്, പ്രഭാഷണങ്ങള്, അതേപോലെ ഭഗവാനെ കുറിച്ചുള്ള ലീലകള്, കഥകള് ഇതൊക്കെ കേൾക്കാൻ ഭയങ്കരമായിട്ട് താല്പര്യപ്പെടും. അപ്പൊ നമ്മുടെ അവബോധം മാറി തുടങ്ങിയെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമ പ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പൊ നമ്മൾക്ക് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നു. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ശാശ്വതമായ ആനന്ദം കിട്ടും. ഇനി കൃഷ്ണഭക്തന്മാരുടെ നെറ്റിയിലൊക്കെ ഒരു കുറി ഉണ്ടായിരിക്കും അല്ലെ, അത് ഗോപി ചന്ദനം കൊണ്ടാണ് ആ കുറി വരയ്ക്കുന്നത്. ആ ഗോപി ചന്ദനം, അതായത് ദ്വാരകയിലെ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതാണത്. അത് ഭഗവാൻ ചവിട്ടി നടന്ന മണ്ണ് ഗോപികമാരൊക്കെ എടുത്ത് പരിശുദ്ധമാക്കിയപ്പെട്ട മണ്ണ്. ആ ഗോപി ചന്ദനം ദ്വാരകയിലെ മണ്ണാണ്. ഗോപി ചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ദ്വാരകയിലും വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും അധികം വാങ്ങിച്ചുകൊണ്ട് പോരുന്നത് ഇതാണ്. ഗോപിചന്ദനം ധരിച്ച ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ഗോപിചന്ദനത്തിന്റെ മാഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മ ബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. അത് കേട്ടാലും മതി, അതിന്റെ മാഹാത്മ്യം പറഞ്ഞു കേട്ടാല് എല്ലാ കർമ്മ ബന്ധനങ്ങളിൽ നിന്നും, നമുക്ക് ചെയ്ത കർമ്മങ്ങളിലെ ബന്ധനങ്ങളിൽ, ഭൗതികതയിൽ ബന്ധിക്കുന്നതിൽ നിന്നും നമ്മൾ മുക്തനാവും. ഗോപിചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു, അതായത് പുണ്യം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. ഗോപിചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല എന്നാണ് പറയുന്നത്. യമരാജൻ ഒന്നും അടിക്കും, അയ്യോ ഇത് ഭഗവാൻ കൃഷ്ണന്റെ ആൾക്കാരാണല്ലോ എന്നുള്ളൊരു ഇത് വരും. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഈ ഗോപിചന്ദനം ധരിക്കുന്ന ആള് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ. ഇത് ഗർഗ സംഹിതയില് 6:15 പറഞ്ഞിട്ടുള്ളതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ നല്ലോണം നാമം ജപിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഗോപിചന്ദന ഒരു ഗുരുവിനെയൊക്കെ സ്വീകരിക്കാനായിട്ട് പാകാവണം. പിന്നെ ബുക്കുകള് വായിക്കാൻ ശ്രമിക്കണം. ഹരേ കൃഷ്ണ. ഇനി ഒരു ചെറിയ സ്ലൈഡും കൂടി നമ്മൾ ചെയ്യാന്ന് വിചാരിക്കണം. നോക്കട്ടെ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് ഒന്ന് ക്ഷമിക്കണേ. ഹരേ കൃഷ്ണ, ഞാനൊരു സ്ലൈഡ് നോക്കട്ടെ. ഹരേ കൃഷ്ണ. മണിഭൂഷിത മാതാജി ഉണ്ട്? മാതാജി ഹരേ കൃഷ്ണ. മണിഭൂഷിത മാതാജി പോയിരിക്കാണ്. ഓക്കെ, ഞാനൊന്ന് നോക്കട്ടെ കേട്ടാ മാതാജി. ഒരു മിനിറ്റ് മാതാജി. ശാന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശരി ഓക്കെ മാതാജി. ഓക്കെ. ഓക്കെ മാതാജി. വൃന്ദാവന ചാർട്ട് ഒന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. അപ്പൊ അതും കൂടി നമ്മൾക്ക് പറയാം, സമയമുണ്ട്. ആ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരു പുതിയ ഇൻഫർമേഷൻ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുക. മാതാജി ഇപ്പൊ ശ്രമിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. മാതാജിയുടെ ഒക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഓക്കെ, എല്ലാവരും വളരെ ആകാംക്ഷയോടെ നോക്കൊണ്ടിരിക്കണം എന്താണ് മാതാജി നമുക്ക് വേണ്ടി കൊണ്ടുവരുന്നതെന്ന്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
എന്നാ നാമം ഒന്ന് ചൊല്ലിക്കോളും മാതാജി, ഞാനിപ്പൊ ആ നോക്കിയിട്ട് തരാം. നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് മഹാമന്ത്രം ജപിക്കാം. മാതാജി റെഡി ആയിട്ട് വരുന്നവരെ എല്ലാവരും ഇൻവോൾവ് ആയിട്ട് നന്നായിട്ട് ജപിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. കേറിയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. സ്ലൈഡിങ് വന്നിട്ടില്ലല്ലോ മാതാജി? വന്നിട്ടുണ്ടോ? ഇല്ല മാതാജി, സ്ലൈഡിങ് വന്നിട്ടില്ല. ഇല്ല മാതാജി. ആ ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. സോറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ അവരെ എല്ലാവരും ജപിച്ചുകൊണ്ടിരിക്കുക. മാതാജി അതിനുള്ളിൽ നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് ആണ്. നോക്കാം, ഇവിടെ നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രസന്റേഷൻ നമ്മൾ എൻജോയ് ചെയ്യാം. ഹരേ രാമ ഹരേ രാമ എല്ലാവരും ജപിച്ചോളൂ, എല്ലാവരും ജപിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ലൈഡിങ് വന്നു മാതാജി, സ്ലൈഡിങ് കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരും നാമജപം നിർത്തിക്കോ, നമുക്ക് നോക്കാം ഇതില് എന്താണ്. ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് സ്ലൈഡ് ശരിയാക്കി തരണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് ഗോലോക ചാർട്ട് നമ്മൾ പറഞ്ഞു, ആധ്യാത്മിക ലോകം, അങ്ങനെയൊക്കെ ഓരോ ലോകങ്ങൾ പറഞ്ഞു. അപ്പൊ ഗോലോക ചാർട്ടാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഗോലോക ചാർട്ട് നമ്മൾക്ക് വലിയൊരു ചാർട്ടായിട്ടൊക്കെ നമ്മൾക്ക് മേടിക്കാനും കിട്ടും. ഇതൊക്കെ ഇങ്ങനെ ഭക്തി ഇതായിട്ടുള്ള കടകളിൽ നിന്നൊക്കെ, ഗുരുവായൂരിന്നോടുന്നോടുന്നൊക്കെ മേടിക്കാനും സാധിക്കും. പിന്നെ മായാപ്പൂര് അവിടെയൊക്കെ പോകുമ്പോഴൊക്കെ നമുക്കിത് മേടിക്കാൻ സാധിക്കും. അപ്പൊ ഗോലോക ചാർട്ട് എന്താണ്? ഭൗതിക പ്രകൃതിയാണ് താഴെ, ഏറ്റവും താഴെയായിട്ടുള്ളത് ഭൗതിക പ്രകൃതി. അപ്പൊ അതിന്റെ നടുക്കാണ് വൈകുണ്ഠ ലോകങ്ങള്. ഈ ഫുള്ളില് നടുക്ക് ഇത് വൈകുണ്ഠ ലോകങ്ങള്. മുകളില് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം, ഏറ്റവും മുകളിലുള്ളത് ഭഗവാന്റെ ഇത്, ഈ താമര ഇതളിന്റെ പോലുള്ളത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. അവിടെ ആരാണ് ഇരിക്കുന്നത്? ഭഗവാനും രാധാറാണിയും ഗോപികമാരും ഭക്തന്മാരും. ഇപ്പൊ ഭക്തന്മാര് നമ്മള് ഗോലോകത്തെത്തും, ഭഗവാന്റെ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാല് അവിടെയാണ് ഭഗവാനും രാധാറാണി ഗോപികമാര് ഭക്തന്മാരും ഒക്കെ വസിക്കുന്നത്, ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില്. അപ്പൊ ഭഗവാൻ അവിടെ ശാന്തരസത്തെ, നമ്മൾക്ക് ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യരസം, അങ്ങനെ പല രസത്തില് ഭഗവാനെ ആരാധിക്കാൻ പറ്റും. മകനായിട്ടും സുഹൃത്തായിട്ടും കൂട്ടുകാരനായിട്ടും ഇതെല്ലാ വിധത്തിലും ഭഗവാനെ സേവിച്ചുകൊണ്ട് നമ്മൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കും. അതാണ് ഗോലോക
വൃന്ദാവനം ആധ്യാത്മികമായിട്ടുള്ളത്. അപ്പൊ അതിന് താഴെയാണ്, തൊട്ട് താഴെ ആധ്യാത്മിക ലോകം. ഇവിടെ അതിന്റെ അപ്പൊ അതില് വേദങ്ങളിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. അത് അയോധ്യ പറഞ്ഞ മധുര, അയോധ്യ എന്ന് വെച്ചാല് ശ്രീരാമചന്ദ്രൻ ഭഗവാന്റെ, അതായത് മധുര ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്നപ്പോൾ ഉള്ളത്. അതായത് ഇതെല്ലാം ആധ്യാത്മ ലോകത്തിലെ പകർപ്പുകളാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ അവര് അവതരിച്ചപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള. മധുരുണ്ട്, അതേപോലെ ജഗന്നാഥ സ്വാമി, ദ്വാരക, യജുർവേദത്തിൽ വേദങ്ങള്, അത് കഴിഞ്ഞ അയോധ്യ, ശ്രീരാമസ്വാമിയുടെ ആ ധാമം അയോധ്യ. അതുകൊണ്ടാണ് ഇതിനൊക്കെ ധാമങ്ങൾ പറയുന്നത്. അതിന്റെ ഇടയിൽ വർത്താനം പറയില്ലേ പ്ലീസ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അയോധ്യ ഭഗവാൻ ശ്രീരാമസ്വാമി ആയിട്ട് വന്നപ്പോള് അത് നമ്മുടെ അതീന്ദ്രിയ ലോകത്തിൽ നിന്ന്, ഗോലോകത്തിൽ നിന്ന് കൊണ്ടുവന്ന ധാമങ്ങളാണ് ഇതൊക്കെ. ഇപ്പോഴും നമ്മൾ അതുകൊണ്ടാണ് ഇതെല്ലാം ധാമങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ഭഗവാന്റെ ആധ്യാത്മിക ലോകം, വൈകുണ്ഠ ലോകങ്ങളാണ് ഇവിടെ കാണുന്നത്. അവിടെ വിഷ്ണുമൂർത്തികളാണ്, ചതുർഭുജ രൂപത്തിലുള്ള വിഷ്ണുമൂർത്തികളാണ് വൈകുണ്ഠ ലോകങ്ങളിൽ ഉണ്ടായത്. പല പേരുകളില് ഭഗവാന്റെ വിസ്തരണങ്ങള്. അതായത് കേശവൻ, മാധവൻ, ദാമോദരൻ, അതായത് ശംഖ്, ചക്ര, ഗദ, പത്മം 4 കൈകളില് ഭഗവാന്റെ കയ്യിലുണ്ടാവുക. അത് ഓരോരുത്തരുടെ ഓരോ കൈകളിലെ മാറ്റങ്ങൾ അനുസരിച്ചാണ് അവരുടെ പേരുകളിലുള്ള വ്യത്യാസം വരുമ്പോ അങ്ങനെയായിരിക്കും അത് കാണുക. അപ്പൊ ജസ്റ്റ് നമ്മള് ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കണം. എന്താണ് ഗോലോക ചാർട്ട് എന്നൊക്കെ പറയുമ്പോ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറയണം. ഇവിടെ എല്ലാം ഭഗവാൻ സ്വയം പ്രകാശിതമാണ്. ഗോലോകം ഈ വൈകുണ്ഠ ലോകങ്ങളൊക്കെ സ്വയം പ്രകാശിതങ്ങളാണ്. ഇവിടെ ഭദ്രാനദി അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ പുണ്ടരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മള് ഇതുകളിലെ യജ്ഞങ്ങളിലൊക്കെ പൂജാരിമാരൊക്കെ പറയണത്. അതേപോലെ വാമന, കുമുദാക്ഷ, അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങള്. അപ്പൊ അതിന് താഴെയാണ് ഭൗതിക പ്രകൃതി. ഇതാണ് ഭൗതിക പ്രകൃതിയാണ് ഇവിടെ കാണുന്നത്. ഈ ഭൗതിക പ്രകൃതിയില് വിഷ്ണു കാരണോദകശായി വിഷ്ണുവായിട്ട് കാരണജലത്തിൽ ശയിക്കുന്നു. കാരണജലമാണ് ഈ കാണുന്നത്. ഈ കാരണജലത്തിൽ ശയിക്കുന്നു. അതായത് സൃഷ്ടി ആരംഭിക്കുമ്പോൾ ഈ കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപത്തിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഓരോരോ ബ്രഹ്മാണ്ടത്തിലും ഓരോരോ വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു ഉൾപ്പോകുന്നു. ഓരോന്നിലും ഗർഭോദകശായ വിഷ്ണു ഉൾപ്പോകുന്നു. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന്, ഇതാണ് ഗർഭോദകശായ വിഷ്ണു. കണ്ടാ, ഗർഭോദക സമുദ്രത്തിൽ ശയിക്കുകയാണ്. ആ ഗർഭോദകശായി വിഷ്ണു, അതായത് വിഷ്ണുവിന്റെ 3 രൂപങ്ങളാണ്. ഒന്ന് കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ കാരണോദകശായി വിഷ്ണു ഇവിടെ കാരണജലത്തില്, ഇവിടെ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നുള്ള പത്മം, താമരയിലാണ് ബ്രഹ്മാവ് ഉത്ഭവിച്ചത്. ആ താമര തണ്ടിലാണ് ഈ 14 ലോകങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അത് ഈ ഒരു ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കാണാം. ഈ ഒരു വിഗ്രഹം ആണ് അവിടെ ആരാധിക്കുന്നത്, പത്മനാഭസ്വാമി. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തില് ഉന്നത ഗ്രഹമാണ് സത്യലോകം. ഏറ്റവും മുകളില് സത്യലോകം, അത് ബ്രഹ്മാവിന്റെ ലോകമാണ് സത്യലോകം. അതിന് താഴേക്ക് 14 ലോകങ്ങൾ. സത്യലോകത്തിലെ ബ്രഹ്മാവ്, തപോലോകം സനത് കുമാരന്മാര് 4 സനത് കുമാരന്മാര് തപസ് ചെയ്യുന്ന സ്ഥലമാണ് തപോലോകം. പിന്നെ ജനർ ലോകം, ബ്രഹ്മാവിന്റെ പ്രജാപതികൾ സ്ഥിതി ചെയ്യുന്നു. മഹർ ലോകത്തിലെ ഭൃഗുമുനി മുതലായ ഋഷിമാര്, അതേപോലെ സുവർ ലോകം ദേവന്മാര് സ്ഥിതി ചെയ്യുന്നത്. ഭുവർ ലോകം യക്ഷരക്ഷസുകള്. ഭൂലോകത്തിലാണ് മനുഷ്യന്മാര് സ്ഥിതി ചെയ്യുന്നത്, ഭൂലോകം. അപ്പൊ ഇതിൽ നിന്നും കുറേ അകലാണ് നമ്മുടെ ഗോലോക വൃന്ദാവനം എന്നൊന്ന് ഓർക്കണേ. അപ്പൊ ഭൂലോകത്തിൽ മനുഷ്യര്, പിന്നെ അതിന് താഴെയായിട്ട് അദലം, വിതലം, സുതലം, തലാതലം, മഹാതലം, പാതാളം, നരകം, അങ്ങനെ തുടങ്ങി താഴേക്ക് മനുഷ്യര് കഴിഞ്ഞ് അതിന്റെ താഴെയാണ് ദാനവരും അവരുടെ ലോകങ്ങളും.
പിന്നെ നാഗന്മാരുടെ, അത് കഴിഞ്ഞിട്ട് ദൈത്യന്മാരുടെ, അങ്ങനെ അങ്ങനെ ഓരോരോ ഇതുകൾ വന്ന് പാതാളം, നരകം. അപ്പൊ ക്ഷീരോദകശായി വിഷ്ണു പാൽക്കടലിലാണ് ശയിക്കുന്നത്. ക്ഷീരോദകശായി വിഷ്ണു പാൽക്കടലിൽ ശയിക്കുന്നു. ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് ഓരോ ജീവാത്മാവിലും വസിക്കുന്നത്. ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാവായിട്ട് ഓരോ ശരീരത്തിലും വസിക്കുന്നു. ഇനി പഞ്ചഭൂത ശരീരം കൊണ്ടാണ് നമ്മൾ ആവരണം ചെയ്തിരിക്കുന്നത്, ഭൂമി അല്ലെ. അപ്പൊ ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അങ്ങനെ 8 ആവരണങ്ങൾ കൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ആവരണം ചെയ്തിരിക്കുകയാണ്. ഏത്? ഭൂലോകം, ഭൗതിക ലോകം. അപ്പൊ അതുകൊണ്ടാണ് ഗോലോകത്തിലൊക്കെ പ്രകാശം ഒന്നും നമ്മുടെ ഭൗതിക ലോകത്തിൽ എത്തണില്ല. നമ്മൾക്ക് ഇവിടെ പ്രകാശത്തിന് ആരെ ആശ്രയിക്കണം? സൂര്യദേവന്മാരാണ് നമുക്ക് പ്രകാശം തരുന്നത്. ബ്രഹ്മാണ്ടത്തിന്റെ സംരക്ഷകയാണ് ആര്? ദേവി. അതുകൊണ്ട് ദേവീധാമം എന്നും പറയുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ പകല് ആരംഭിക്കുമ്പോൾ സൃഷ്ടി തുടങ്ങും, പിന്നെ രാത്രി സംഹാരവും തുടങ്ങും. അങ്ങനെയാണ് ഗോലോക ചാർട്ടാണ് നമ്മൾ ഈ കണ്ടത്. ജസ്റ്റ് അതിന്റെ അപ്പൊ എവിടെയെങ്കിലും വെച്ചത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ദേവി, മായ, എല്ലാവരും ഉണ്ട്. മഹത്വത്വം, കർമ്മ ഓഷ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കാരണോദകശായി വിഷ്ണു, അങ്ങനെ എല്ലാം ഭഗവാന്റെ ഒരു മായാലീലകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം ഒന്നും നമുക്കതൊന്നും കാണാൻ പോയിട്ട് അത് കാണാനുള്ള ഭാഗ്യം കൂടി ഞങ്ങൾക്കൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കൊക്കെ ഇത് പെട്ടെന്നൊന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണ എന്ന് വെച്ചാല് ആദ്യം 3 പുരുഷാവതാരങ്ങൾ, ജസ്റ്റ് ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊന്ന് പറയാണ്. 3 പുരുഷാവതാരങ്ങളായിട്ടാണ് നമ്മുടെ മഹാവിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണുവായിട്ട് വരുന്നത്. ഒന്ന് കാരണോദകശായി വിഷ്ണു, 2 ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഒന്ന് ആലോചിച്ച് നോക്കുക. മഹാവിഷ്ണു മഹത്വത്വം 3 പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു കാരണജലത്തിൽ നിവസിക്കുന്നു, ഗർഭോദകശായി വിഷ്ണു, അത് കഴിഞ്ഞ് ക്ഷീരോദകശായി വിഷ്ണു നമ്മുടെ പരമാത്മാവായിട്ട് എല്ലാ ശരീരങ്ങളിലും എല്ലാ ജീവ ആത്മാവിലും ചേരുന്നു. ഇനി ഗോലോകം എന്നറിയപ്പെടുന്ന പരമധാമം 100 കണക്കിന് ഇതളുകളുള്ള ഒരു താമര പൂവിന്റെ രൂപത്തില് ആവിഷ്കൃതമായിരിക്കുന്നു അവിടെ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങള് കാരണോദകശായി വിഷ്ണുവിന്റെ മഹാവിഷ്ണുവിന്റെ ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്നാണ് ഓരോ പ്രപഞ്ചങ്ങൾ ആവിർഭവിക്കുന്നു. കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് ഓരോ പ്രപഞ്ചങ്ങൾ ആവിഷ്കരിക്കുന്നു, ആവിർഭവിക്കുന്നു. പിന്നെ ഗർഭോദകശായി വിഷ്ണു എല്ലാ പ്രപഞ്ചത്തിലും പ്രവേശിക്കുന്നു. ഗർഭോദകശായി വിഷ്ണു എല്ലാ പ്രപഞ്ചത്തിലും പ്രവേശിച്ച് തന്റെ ശരീരത്തിൽ നിന്ന് ജലം പ്രസരിപ്പിച്ച് ആ ഗർഭോദക ജലത്തിൽ ശയിക്കുന്നു. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു പത്മനാളം വളർന്ന് അതിൽ ആദ്യ സൃഷ്ടിയായ ബ്രഹ്മാവ് ജനിക്കുകയാണ് ചെയ്യുന്നത്. ആ താമരയുടെ അഗ്രത്തിലാണ് ബ്രഹ്മസൃഷ്ടികളായ 14 ലോകങ്ങൾ. ഓരോ പ്രപഞ്ചത്തെയും ഓരോ ഗർഭോദകശായി വിഷ്ണു പരിപാലിക്കുന്നു. അപ്പൊ ത്രിഗുണങ്ങളുടെ അതിദേവന്മാരാണ് ആര്? ബ്രഹ്മ, വിഷ്ണു, ശിവം. ത്രിഗുണങ്ങൾ നമ്മൾ പറഞ്ഞ സത്വം, രജസ്, രജോ ഗുണം, തമോ ഗുണം. അതിന്റെ അതിദേവതകളാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ഇനി ക്ഷീരോദകശായി വിഷ്ണു എന്ന് വെച്ചാൽ എല്ലാ ജീവസത്തുകളുടെയും പരമാത്മാവായിട്ടാണ് ക്ഷീരോദകശായി വിഷ്ണു ഉള്ളത്. അദ്ദേഹം പ്രപഞ്ചത്തിനുള്ളിൽ ക്ഷീരസാഗരത്തിൽ വസിക്കുന്നു. അവിടെ ചെന്നാണ് ബ്രഹ്മാവിനൊന്നും നേരിട്ട് ഭഗവാനെ കാണാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. ആ ക്ഷീരോദക സാഗരത്തിന് തീരത്ത് നിന്നാണ് അവര് പ്രാർത്ഥിക്കുക. അപ്പോ ഭഗവാനിൽ നിന്ന് ആ ഉത്തരം ബ്രഹ്മാവിന്റെ ചെവിട്ടിലെത്തുകയാണ് ചെയ്യുക. അപ്പോഴാണ് ബ്രഹ്മാവ് ഇതൊക്കെ കേട്ട് വരിക. അല്ലാണ്ട് കാണാൻ പോകാനോ അവരൊന്നും കാണാനൊന്നും യാതൊരു ഇതുമില്ല. ഒരു ഭക്തന് മാത്രമാണ് ഭഗവാനെ ശരിക്കും ദർശിക്കാൻ സാധിക്കുക. ക്ഷീരസാഗരത്തിൽ വഹിക്കുന്നു. പിന്നെ ഭഗവാന്റെ ഗുണാവതാരങ്ങൾ നമ്മൾ പറഞ്ഞ വിഷ്ണു, ബ്രഹ്മ, ശിവൻ. ബ്രഹ്മാവ് ഒരു പോസ്റ്റാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അത് അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ നമ്മൾ ഒരു സ്കൂളിലെ ഒരു ഹെഡ് മാസ്റ്റർ അല്ലെന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, അതൊക്കെ ഒരു പോസ്റ്റുകളാണ്. അതൊക്കെ അവരുടെ സമയം കഴിയുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. അതുപോലെ ബ്രഹ്മാവിന്റെയും ആ കാലം കഴിയുമ്പോൾ മാറിക്കൊണ്ടേയിരിക്കും.
പ്രപഞ്ച സംഹാരം ആവശ്യമായി വരുമ്പോൾ ഭഗവാൻ തന്നെയാണ് ശിവനായിട്ട് സ്വയം വിസ്തരണം നടത്തുന്നു. വിഷ്ണുവിന്റെ വിസ്തരണം തന്നെയാണ് ബ്രഹ്മാവും ശിവനും. മഹാവിഷ്ണുവിന്റെ അനുസരണയുള്ള സേവകരാണ് ബ്രഹ്മാവും ശിവനും. പിന്നെ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന് കൽപ്പം എന്ന് പറയുന്നു. അങ്ങനെ 4 യുഗങ്ങള്, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. അപ്പൊ പ്രപഞ്ച സംഹാരം ആവശ്യമായിട്ട് വരുമ്പോൾ മഹാവിഷ്ണുവിന് ശിവനായിട്ട് വിസ്തരണം ചെയ്തിട്ട് ശിവൻ മായയുടെ സഹായത്താൽ 11 രുദ്രന്മാരാകുന്നു. അതായത് വിഷ്ണു രുദ്രന്മാര് അങ്ങനെ കേട്ടിട്ടുണ്ട്. വിഷ്ണു അവതാരം എന്നാണ്. സത്വഗുണത്തിന്റെ നായകനാണ് മഹാവിഷ്ണു. ഭൗതിക പ്രകൃതിയുമായി ഒരു സമ്പർക്കത്തിലും അദ്ദേഹം ഏർപ്പെടുന്നില്ല. കൃഷ്ണൻ ആദിമ സ്രോതസ്സാണ്. രണ്ടാമത് ഇപ്പൊ ഒരു മെഴുകുതിരിയിൽ നിന്ന് കത്തിച്ചെടുക്കുമ്പോ രണ്ടാമത്തെ മെഴുകുതിരി അങ്ങനെ വരുന്നതാണ് വിഷ്ണു ആയിട്ട് വരുന്നത്. അതായത് ഭഗവാൻ കൃഷ്ണനാണ് ആദ്യമായിട്ടുള്ള പൂർണ്ണ അവതാരം. അതിൽ നിന്ന് കത്തിച്ചെടുക്കുന്നതായിട്ടാണ് വിഷ്ണു ഒക്കെ വരുന്നത്. അപ്പൊ ബ്രഹ്മാവും ശിവനും പരമപ്രഭുവിന്റെ വിശ്വസ്ത സേവകരാണ്. പിന്നെ മനുക്കൾ വരുന്നത് അതൊക്കെ നമുക്ക് ഭാഗവതമൊക്കെ പഠിക്കാൻ ഭാഗ്യമുണ്ടാവുമ്പോ അതൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയാണ് എനിക്ക് എൻ്റെ ഒരു കുറഞ്ഞ അറിവ് വെച്ചുകൊണ്ട് എല്ലാവരുടെയും സഹായത്തോടെ പറയാൻ സാധിച്ചത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ജസ്റ്റ് കൃഷ്ണ ഹരേ മാതാജി, കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളത്തെ പാരായണത്തിന് ആരാ ഉള്ളത്? നാളത്തെ ആരൊക്കെ? 5 അഞ്ജലി മിനിറ്റ് മാതാജി, കഴിഞ്ഞു. ആരൊക്കെ നാളത്തെ റെഡി പാരായണത്തിന് ആയിട്ടുള്ളത് പേര് പറയൂ. കൊടുത്തോളൂ മാതാജിക്ക്. നാളത്തെ പാരായണത്തിന് എല്ലാവരും പാരായണം ചെയ്യണം കേട്ടോ. മിസ്റ്റേക്ക് ഒന്നും വിചാരിച്ച് പേടിക്കണ്ട. നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു നല്ലൊരു സുവർണ അവസരമാണ്. എല്ലാവരും മുമ്പോട്ട് വരണം കേട്ടോ. മാതാജി, ഇപ്പൊ ഞാൻ വല്ലതും പറയുന്നത് കേൾക്കുന്നുണ്ടോ അവിടെ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടല്ലോ. കേൾക്കുന്നുണ്ടോ? വത്സല മാതാജി കേൾക്കുന്നുണ്ടല്ലോ. ഉണ്ടോ? എങ്കിലും നാളെ ഞാൻ പാരായണം ചെയ്യാൻ 2:30-ക്കല്ലേ വെരി ഗുഡ്. ശ്ലോക പാരായണം അല്ലേ? ശ്ലോക പാരായണം. ഓ ഗുഡ് ഗുഡ് ഹരേ ഗുഡ്. കൃഷ്ണ. വത്സല മാതാജി. വിവർത്തനം ആരാണ്? ആരെങ്കിലും വിവർത്തനത്തിന് മുമ്പോട്ട് വരൂ. മലയാളം അല്ലേ, അത് വായിച്ചാൽ മതിയല്ലോ. എല്ലാവരും പങ്കുചെയ്യണം, എടുക്കണം കേട്ടോ. നമ്മളുടെ ഇന്ന് പാർട്ടിസിപ്പൻസ് 39 മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. ആരും എന്താ മിണ്ടാത്തത്? ഹരേ കൃഷ്ണ. ഞാൻ വായിക്കാം മാതാജി. രമകുമാരി. രമ ആരെ? മാതാജി. രമ രമ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. എനിക്കൊരു റിക്വസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാവരും വരണം കേട്ടോ. വായിച്ചവർക്ക് മാത്രമല്ല, വായിക്കാത്തവരും അതിനകത്ത് ഇൻവോൾവ് ആകണം. ഓക്കെ. രാമി മാതാജി പറയുന്നുണ്ട് മാതാജിക്ക് സംസാരിക്കാൻ പറ്റണില്ല, സ്പീക്കർ മ്യൂട്ടാണോ ഓൺ ആവണില്ലാന്നോ. ഇല്ല, ഇന്ന് വന്നല്ലോ സൗണ്ട് പറയൂ രമ ഹരേ മാതാജി. കൃഷ്ണ. ഇതില് എനിക്കും അങ്ങനത്തെ ഒരു പ്രോബ്ലം തോന്നി. ഇത് മ്യൂട്ടാണോ അൺമ്യൂട്ടാണോ എന്ന് അറിയാത്ത ഒരവസ്ഥയില്. അത് കാരണമാണ് ഞാനും അനങ്ങാതെ ഇരിക്കുകയായിരുന്നു. പലപ്പോഴും പറയുന്നത് ഞാൻ കേൾക്കാത്ത പോലെ തോന്നി അവിടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രഭു ഗുരു മഹാരാജ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു ഡൗട്ട് കൂടി ഉണ്ട്. അതായത് ആരും ഒരു ഡിവൈസിൽ ജോയിൻ ചെയ്തുണ്ട്. VYVO 12208 എന്ന എന്താണ് പേര്? ഡിവൈസ് 11VYVO 12208. അതിന്റെ ഡിവൈസിന്റെ നെയിമാണ് വരുന്നത്, ആളിന്റെ പേര് വരുന്നില്ല. അത് ആരാണെന്നൊന്ന് പറയുമോ? ആളുണ്ടല്ലോ, ആരാണെന്ന് പറയൂ. പേരൊന്ന് പറയും മാതാജി. ഹരേ കൃഷ്ണ. അതെ. ആരാണ് കയറുന്നു? ഡിവൈസ് നെയിം മാത്രമേ വരുന്നുള്ളൂ, ആളിന്റെ പേര് വരുന്നില്ല. ശരി. രാജേശ്വര. രാജേശ്വരി വേറെ വരുന്നുണ്ടല്ലോ. ഇത് രാജേശ്വരി എന്നുള്ള പേര് കഴിഞ്ഞപ്പോ രാജേശ്വരി 2 ഇതിൽ വരുന്നുണ്ടോ? 2 ഡിവൈസിൽ വരുന്നുണ്ടോ? രാജേശ്വരിയുടെ പേര് ഓൾറെഡി വരുന്നുണ്ട്. അതല്ലാണ്ട് ഒരു ഡിവൈസിൽ വേറെ ആരോ ജോയിൻ ചെയ്യുന്നുണ്ട്. അതാരറിയില്ല, ഞാൻ ഓൾറെഡി ഉണ്ട്. രാജേശ്വരി ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു ഡിവൈസിന്റെ പേര് മാത്രം വരുന്നുണ്ട്. VIVO 12208 എന്നാണ് ആ ഡിവൈസിന്റെ ഇത് വരുന്നത്. അതാരാണെന്ന് അറിയത്തില്ല. എനിവേ നാളെയെങ്കിലും പറയൂ കേട്ടോ.
അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടാലും മതി. ഓക്കെ ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ക്ലോസ് ചെയ്യല്ലേ മാതാജി? അതെ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം കൃഷ്ണ. മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ ടു ഓൾ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി.